हरे कृष्ण माता जी। माता जी हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. हरे कृष्ण. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമ്മൾ അധ്യായം 7 ജ്ഞാനവിജ്ഞാന യോഗം അല്ലെ? हरे कृष्ण. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധ്യായം 7 ജ്ഞാനവിജ്ഞാന യോഗമാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര വരെ ശ്ലോകം എടുത്തു നമ്മളതില്? 15 വരെ എടുത്തു. 15 വരെ എടുത്ത്. എന്താ നമ്മൾ പഠിച്ചത് 15 വരെ? ബ്രഹ്മദേവ് ശരിയായ ശക്തിയായ അവതാരം. ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചാൽ ത്രിഗുണങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ സാധിക്കും എന്നൊക്കെ പഠിച്ചു നമ്മൾ ഇന്നലെ. അതായത് ഭഗവാൻ പറഞ്ഞെന്താണ് ഈ അധ്യായത്തിൽ? എന്താ ഭഗവാൻ പറഞ്ഞത്? ദുഷ്കർമ്മം ചെയ്യുന്നത് ഭഗവാൻ 2 ജ്ഞാനം പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാനെ കുറിച്ച് പൂർണ്ണത നേടാൻ ശ്രമിച്ചാൽ എല്ലാവർക്കും അറിയാൻ സാധിക്കില്ല എന്ന് കണ്ടു നമ്മൾ ഇതിൽ അല്ലെ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ എല്ലാവർക്കും സാധിക്കില്ല. പിന്നെ ഭൗതിക പ്രകൃതിയുടെ ഘടകങ്ങളെ കുറിച്ച് പറഞ്ഞു. നമുക്ക് എന്തൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം അല്ലെ? പിന്നെ 3 ഭഗവാന്റെ പുരുഷാവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു തന്നു. ഭൗതിക പ്രകൃതി നിയന്ത്രിക്കുന്നത് കർണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, അത് പറഞ്ഞു തന്നു. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ആരാന്ന് പറഞ്ഞു തന്നു. ആരാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി? ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി പറഞ്ഞു തന്നു. ജീവാത്മാക്കൾ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണെന്ന് പറഞ്ഞു. പിന്നെന്താ ഭഗവാൻ പറഞ്ഞത്? പ്രപഞ്ചത്തിലെ ഏറ്റവും ആദ്യത്തെ ജീവാത്മാവ് ആരാണ്? ബ്രഹ്മാവ് അല്ലെ? ബ്രഹ്മാവാണെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാന്റെ വൈഭവങ്ങളെ കുറിച്ച് കുറെ പറഞ്ഞു തന്നു. എന്തൊക്കെയാണ് പറഞ്ഞു തന്നത് നമുക്ക്? എന്താ പറഞ്ഞേ? ഭൂമിയിലെ പുണ്യഗന്ധമാണ്, തീയിലെ ചൂടാണ്, ജീവജാലങ്ങളുടെ ജീവനായിട്ട്, ജീവജാലങ്ങളിലെല്ലാം ജീവനാണ്, തപസ്സികളുടെ തപസ്സാണ് എന്നൊക്കെ പറഞ്ഞു ഭഗവാൻ. ബലവാന്മാരുടെ ബലമാണെന്ന് പറഞ്ഞു അല്ലെ? ഇതൊക്കെ പറഞ്ഞു. പിന്നെ വേറെന്ത് ഭഗവാൻ പറഞ്ഞതില്? ഭഗവാനെ ആരാധിക്കുന്ന 4 കൂട്ടരെ കുറിച്ചും ആരാധിക്കാത്ത 4 കൂട്ടരെ കുറിച്ചും. അതിൽ നമ്മള് ആരാധിക്കാത്ത 4 കൂട്ടരെ കുറിച്ച് പറഞ്ഞു. ദുഷ്കൃതികള്. അവരെന്താ പറയാ? ദുഷ്കൃതികൾ എന്ന് പറഞ്ഞു. ആരാണ് ആ ദുഷ്കൃതികള്? മൂഢന്മാര്, മനുഷ്യാധമന്മാര്, മായയിലകപ്പെട്ട മനസ്സോട് കൂടിയവർ, മായാലപകരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരായ അസുരന്മാര് എന്ന് പറഞ്ഞു അല്ലെ? പിന്നെ ബ്രഹ്മാവും ശിവനും മായയ്ക്ക് അധീനരാണെന്ന് പറഞ്ഞു. മായയുടെ അധിപൻ ആരാണ്? ബ്രഹ്മാവും ശിവനും മായയ്ക്ക് അധീനരായിട്ടുള്ളത്, മായയ്ക്ക് കീഴ്പ്പെടുന്നവർ അല്ലെങ്കിൽ അധീനരായിട്ടുള്ളവരാണ് ബ്രഹ്മാവും ശിവനും പറഞ്ഞിട്ടില്ല. അത് ബ്രഹ്മാവും ശിവനും മായയ്ക്ക് അധീനരാണ്. പക്ഷെ മായയ്ക്ക് അധിപൻ ആരാണ്? മായയുടെ അധിപൻ ആരാണ്? ഭഗവാനാണ് മായയ്ക്ക് അധിപൻ. അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് കൊടുക്കാൻ സാധിക്കുന്നത്? ഭഗവാന് മുകുന്ദൻ എന്നൊരു പേരുള്ളതും മുക്തി നൽകാൻ സാധിക്കുന്നതും. ഭഗവാന് മാത്രമേ മുക്തി കൊടുക്കാൻ സാധിക്കുള്ളൂ അല്ലെ? വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ? ബ്രഹ്മാവിനും ശിവനും എന്ത് ചെയ്യാൻ സാധിക്കില്ല. മുക്തി കൊടുക്കാനായിട്ട് ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാന് എന്ത് പറയണത്? മുക്തി നൽകാൻ കഴിയുന്നൻ എന്ന് പറയുന്നത്. എത്രയല്ലേ നമ്മൾ എടുത്തത്? ഏതുവരെ എടുത്തത്?
15 വരെ 15 വരെ എടുത്തത് അല്ലെ. അപ്പൊ 4 കൂട്ടര്, ഭഗവാനെ ആരാധിക്കാത്ത 4 കൂട്ടരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. മൂഢന്മാര്, നരാധന്മാര്, മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരവാദികൾ. ഈ 4 കൂട്ടരും ഭഗവാനെ ആരാധിക്കില്ല. അവസരം കിട്ടിയാൽ ഇവര് ചെയ്യാത്തവരാണ് ഈ 4 കൂട്ടരെന്ന് കണ്ടു. ഇനി ബാക്കി അടുത്ത നമുക്ക് ഉള്ള ശ്ലോകങ്ങൾ നോക്കാം. അതുവരെ എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായി. എല്ലാവർക്കും മനസ്സിലായി. ഇനി അപ്പൊ അടുത്തേക്ക് പോകാം. അപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ട് പറയാം. ലൈംഗിക ഏകാദശിക്ക് വായിക്കാനായിട്ട് ഗ്രൂപ്പ് ഓപ്പൺ ആക്കി തന്ന പേരുണ്ടോ? എന്താ ചെയ്യാ? മാതാജി ഓരോ ദശകം വായിക്കുന്നവരെ പേര് പറയണം, ഏത് ദശകം വായിക്കുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത്. ഓരോ അധ്യായങ്ങൾ വായിക്കുന്നവര് മാതാജി അങ്ങനെ വിചാരിച്ചാൽ പറ്റത്തില്ലായിരിക്കും മാതാജി ചിലപ്പോ. എന്തോ ഈ പ്രാവശ്യം മാതാജി ഞാൻ ഫസ്റ്റ് ചാപ്റ്റർ വായിച്ചോളാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം 3 വായിച്ചു. ഇപ്പോഴും ഏത് വേണം വായിക്കാം. ഒരു കാര്യം ചെയ്താൽ മതി മാതാജി. ആരാണുള്ളത്? സ്മിത മാതാജി, അഞ്ജന മാതാജി. ഗ്രൂപ്പ് ഓപ്പൺ ആക്കിയിടാ. ഗ്രൂപ്പ് ഓപ്പൺ ആക്കിയിട്ട് ഏകാദശിക്ക് വായിക്കാനുള്ളവരോട് പേരിടാൻ പറയാ. പേരിട്ട് കഴിഞ്ഞാല് എളുപ്പല്ലേ നമുക്ക്. അധ്യായം കൂടെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഇടാം. വോയിസ് ഇടാതെ പരമാവധി മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും മാതാജിക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് തന്നെ ചെയ്യാൻ നല്ലത്. ഇന്ന് അല്ലെങ്കിൽ കാരണം അല്ലെങ്കിൽ ദിവസം ലേറ്റ് ആകുമ്പോ ശനിയാഴ്ചയാണ് ഏകാദശി. അപ്പൊ നിങ്ങൾ നേരത്തെ തന്നാലേ മാതാജിക്ക് വേഗം ചെയ്തു തരാൻ പറ്റുള്ളൂ കേട്ടാ. അതും കൂടി നമ്മൾ നോക്കാം. കാരണം നേരത്തെ കിട്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള വായിക്കാനുള്ള സമയം കിട്ടും കുറച്ച്. പേര് തരുന്ന എല്ലാവരും കേറാൻ നോക്കണം. അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം കേട്ടോ. എല്ലാവരും വായിക്കാം. മെയിൻ ആയിട്ടുള്ള ഒരു ഏകാദശിയാണ്, ഗുരുവായൂർ ഏകാദശിയാണെന്ന് അറിയാലോ എല്ലാവർക്കും. ഗുരുവായൂർ ഏകാദശിയാണെന്ന്. ഹരേ കൃഷ്ണ. ആ ദിവസത്തിന് പ്രത്യേകത ഉണ്ട് ഗുരുവായൂർ ഏകാദശിക്ക്, അറിയാവോ? ഗുരുവായൂർ ഏകാദശി ഡിസംബർ 1 മാതാജി? ഡിസംബർ 1 ഡിസംബർ 1 ഡിസംബർ 1 ഹരേ കൃഷ്ണ. ഗുരുവായൂർ ഏകാദശി അല്ലേ ഇത്? ഡിസംബർ 1 മാതാജി. ഇത് കഴിഞ്ഞിട്ട് ഗുരുവായൂർ ഏകാദശി വരുന്നത്. ഇത് കഴിഞ്ഞിട്ടാ. നോക്കട്ടെ. ഇത് പ്രാവശ്യത്തെ ഓട്ടണ അല്ലല്ല. നവംബർ ശനിയാഴ്ച ഏകാദശിയാണ് ഈ മാസത്തെ ഏകാദശി. ഉത്ഥാന ഏകാദശി അല്ലത്. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ഏകാദശിക്ക് എല്ലാവരും പേര് കൊടുക്ക. നോക്ക. ഞാനിത് ഏകാദശി ഗുരുവായൂർ ഏകാദശി എന്ന് വെച്ചിരിക്കുന്നു ഇപ്രാവശ്യത്തെ. 2 ഏകാദശിക്ക് വായിക്കുവോ മാതാജി? 2 വായിക്കും. ഏകാദശി എല്ലാം നമ്മൾ എടുക്കും കേട്ടോ. ശരി. എല്ലാ ഏകാദശിക്ക് ഉണ്ടാവും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഇവിടെ എന്താ പറയണത്? ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഇപ്പൊ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആരൊക്കെയാണ് ആ 4 കൂട്ടര്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്ന 4 കൂട്ടരെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആരൊക്കെയാണത്? ഒന്ന് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ 4 കൂട്ടര് ഭഗവാനെ ആരാധിക്കുന്നവര് ആരൊക്കെയാണെന്ന് പറയാണ് ഭഗവാൻ. ധാർമ്മികവും നൈതികവും സാമൂഹികവുമായ നിയമങ്ങൾ അനുസരിക്കുന്ന ഇക്കൂട്ടർ പ്രായേണ ഭഗവത് ഭക്തന്മാരാണ്. ഇവരിലുണ്ട് 4 വിഭാഗങ്ങൾ: ദുഃഖിതൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അർത്ഥാർത്ഥി എന്ന് പറഞ്ഞാല് ധനം ആഗ്രഹിക്കുന്നവൻ. ദുഃഖിതൻ അതായത് ദുഃഖം വരുമ്പോ ഭഗവാൻ ആരാധിക്കുന്നവര്. അർത്ഥാർത്ഥി അതായത് ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ ആരാധിക്കുന്നവര്. ജിജ്ഞാസു ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട്, ജിജ്ഞാസു പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്നവൻ. ഭഗവാനെ കുറിച്ച് ആ പരമമായ സത്യത്തെ കുറിച്ച് അന്വേഷിക്കുന്ന ജ്ഞാനി.
ഈ 4 കൂട്ടര് ഭഗവാൻ ആരാധിക്കുന്നവര്. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിനെത്തുന്ന ഈ 4 വിധ ഭക്തരും ഒരു ശുദ്ധ ഭക്തന്റെ സത്സംഗം ഉണ്ടായാൽ പരിശുദ്ധി നേടി പരമഭക്തരാകാം. അപ്പൊ ഇത്തരം ഈ 4 കൂട്ടരുടെ പ്രത്യേകത എന്താണ്? ഇവർക്ക് ഭഗവാൻ ആരാധിക്കുന്ന ഈ 4 കൂട്ടര് ശുദ്ധ ഭക്തന്മാരല്ല ഇവര്. ശരിക്കും ഇവരെങ്ങനെയുള്ളവരല്ല? ശുദ്ധ ഭക്തന്മാരല്ല. കാരണം ഇവര് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ ആരാധിക്കുന്നവർ. അതുകൊണ്ട് ഇവര് ശുദ്ധ ഭക്തന്മാരല്ല. പക്ഷെ എന്താണ് ഇവരുടെ പ്രത്യേകത? എന്താണ്? പല കാരണങ്ങൾ കൊണ്ട് ഇവര് ഭഗവാൻ ആരാധിക്കുകയാണ്. ഇപ്പൊ ഇവർക്ക് ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള ഒരു സത്സംഗം അല്ലെങ്കിൽ ഒരു സമ്പർക്കം ഉണ്ടായി കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് സാധിക്കും? പരമഭക്തന്മാരാകാനായിട്ട് സാധിക്കും. ഇവര് ശുദ്ധഭക്തന്മാരല്ല, പക്ഷെ ഇവർക്ക് എന്തിനുള്ള ചാൻസ് ഉണ്ട്? ഭഗവാന്റെ പരമഭക്തന്മാരാകാനുള്ള ചാൻസ് ഇവർക്കുണ്ട്. കാരണം ശുദ്ധഭക്തന്മാരുടെ ഒരു സംസർഗം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സത്സംഗം ഉണ്ടായിക്കഴിഞ്ഞാല് അവർക്ക് ശുദ്ധഭക്തന്മാരാകാനായിട്ട് സാധിക്കും. അപ്പോ ഭൗതിക ലോകത്തിൽ നിന്ന് നിരാശ മാത്രം ലഭിച്ചിട്ടുള്ള വ്യക്തികളിൽ ചിലപ്പോൾ ശുദ്ധഭക്തന്മാരുമായി ബന്ധപ്പെടാനായിട്ട് ഇടവരുന്നു. അപ്പൊ പല കാരണങ്ങൾ കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ വരുന്നവരാണ്. അപ്പൊ നമ്മൾ ഏത് കാറ്റഗറിയിലാണ് വരുന്നത്? നമ്മൾ ഏതിലാ വരാ? എല്ലാവരും മ്യൂട്ടാണ്. ഇതിലെല്ലാത്തിലും ഉണ്ട് മാതാജി. നമ്മള് ശുദ്ധഭക്തന്മാരാണ്. നമ്മളില്ല. നമ്മളേതാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട് അല്ലെ നമ്മള് ദുഃഖിതൻ വരുന്നത്. അപ്പൊ നമുക്ക് എന്തിനുള്ള ചാൻസ് ഉണ്ട്? നമ്മൾ മറ്റേല് പോയില്ലല്ലോ. ആദ്യത്തെ കാറ്റഗറിയിൽ നമ്മൾ വന്നില്ലല്ലോ അല്ലെ? രാജന്മാര്, മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയൊരു മൂഢന്മാര്, അസുരന്മാർ, അതിലല്ല നമ്മൾ വന്നത്. നമ്മൾ ഈ കാറ്റഗറിയിലാണ് വന്നിരിക്കുന്നത് അല്ലെ? അപ്പൊ ഇതില് എന്തിനുള്ള സാധ്യതയുണ്ട്? ശുദ്ധഭക്തനാകാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഒരു ശുദ്ധഭക്തന്റെ സത്സംഗം കൊണ്ട്. അപ്പൊ നമുക്ക് എന്ത് ഗുണം ഉണ്ടാവും ഇവിടെ? നമുക്ക് ഈ സത്സംഗത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഇതിൽ ആരെങ്കിലും ശുദ്ധഭക്തന്മാരുണ്ടാവും അല്ലെ? അപ്പൊ നമുക്ക് ആ ശുദ്ധഭക്തിയിലൂടെ നമുക്ക് എന്തിലേക്കും, ശുദ്ധഭക്തന്മാരുടെ സാന്നിധ്യം കൊണ്ട്, ആ സത്സംഗം കൊണ്ട് നമുക്ക് എന്തിലേക്ക് ഉയരാൻ സാധിക്കും? നമുക്ക് ആ പരമമായ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ നമുക്ക് എന്തിനുള്ള സാധ്യതയുണ്ട്? നമുക്ക് ആശയ്ക്ക് വഴിയുണ്ട്. ചാൻസ് ഉള്ളവരാണ് നമ്മളെല്ലാവരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാനെ അറിയാം. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഭഗവാൻ അറിയാൻ സാധിക്കും. അപ്പൊ നമുക്ക് വേണ്ട വഴി ആര് തന്നെ തുറന്നു തരും? ഭഗവാൻ തന്നെ തുറന്നു തരും. ജ്ഞാനി നിത്യയുക്ത ഏക ഭക്തിർ വിശിഷ്യത്തെ പ്രിയോ ഹി ജ്ഞാനി ജ്ഞാനസഹിതമായ ശുദ്ധഭക്തിയുടെ സേവനം നിരതനായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. ഇപ്പോ ജ്ഞാനസഹിതമായ ശുദ്ധഭക്തിയുടെ സേവനത്തിന് നിരതനായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമനായിട്ടുള്ള. അപ്പൊ ഇവരിൽ ഏറ്റവും ഉത്തമൻ ആരാണ് പറയും? ഈ 4 പേര്: ആർത്തോ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. അതായത് ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവര്, ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. ഈ 4 കൂട്ടരില് എന്താ പറയണത്? ശുദ്ധഭക്തിയുടെ സേവന നിരതനായിരിക്കുന്നവനാണ്, ജ്ഞാനസഹിതമായിട്ടുള്ള ശുദ്ധഭക്തിയുടെ സേവനത്തിന് നിരതനായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്ക്. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാൻ ഇതിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ജ്ഞാനിയാണെന്ന്. ജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ഭഗവാനോട് പറയണം. എന്തുകൊണ്ടാണ് ജ്ഞാനി ഭഗവാന് പ്രിയപ്പെട്ടതായത്? ഇവിടെ പറഞ്ഞു, ദുഃഖിതൻ, ജിജ്ഞാസു, ധനാർത്ഥികൾ, ജ്ഞാനികൾ. ഇവരിൽ ഭൗതികാഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്ന് മോചിതരായാൽ അവർക്ക് ശുദ്ധഭക്തന്മാരാകാം. ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചവനും സേവന നിരതനുമായ ഭക്തനാണ് കൃഷ്ണൻ അത്യന്തം പ്രിയപ്പെട്ടവർ. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം നേടിയവനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. അതായത് ജ്ഞാനിയാണ് പ്രിയപ്പെട്ടവൻ എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ജ്ഞാനി ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? അവർക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല. എന്താണ് അവരുടെ ആഗ്രഹം? അവർക്ക് എന്തുമാത്രം ആഗ്രഹമുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അവർക്കില്ല. നമ്മള് പറഞ്ഞു, ദുഃഖിതൻ എന്താണ്? ദുഃഖം മാറാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആരാധിക്കാണ്. ധനകാംക്ഷി ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ ആരാധിക്കാണ്. ജിജ്ഞാസു ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു ആഗ്രഹം അല്ലെ, അതിന്റെ മാത്രമേ ഉള്ളൂ. പക്ഷെ ജ്ഞാനി എന്താണ്? പരമസത്യത്തെ കുറിച്ച് ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള, അത് മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ജ്ഞാനി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ആര്? ജ്ഞാനി എന്ന് ഭഗവാൻ ഇതില് പറഞ്ഞു തരാണ് നമുക്കിവിടെ. ഉദാര സർവ ഏവൈതേ ജ്ഞാനി
താത്മൈവ മേ മതം ആസ്ഥിതാ സഹി യുക്താത്മാ മാമേവാനുത്തമം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാൾ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതനും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. ഈ ഭക്തന്മാരൊക്കെ എങ്ങനെയാണ്? മഹാത്മാക്കൾ തന്നെയാണ് എന്നതിനൊരു സംശയമില്ല. പക്ഷെ എന്താണ്, അയാള് എന്നിൽ നിന്ന് അന്യനായിട്ട് ഞാൻ കരുതുന്നില്ല. അയാള് എല്ലാവരും മഹാത്മാക്കളാണ്, എന്നിൽ നിന്ന് അന്യരായിട്ട് ഞാൻ അവരെ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് സർവോന്നതനും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. അപ്പോ സർവോന്നതനും പരിപൂർണവുമായിട്ടുള്ള ഒരു ആത്യന്തിക ലക്ഷ്യത്തില് നിശ്ചയമായിട്ടും എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഭക്തന്മാരൊക്കെ എങ്ങനെയാണ്? മഹാത്മാക്കൾ എന്നുള്ള സംശയമില്ല. ഇവര് ആരാണ് എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത്, ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നത്, അയാള് ഭഗവാനിൽ നിന്ന് ഒരിക്കലും അന്യരല്ല. മാത്രമല്ല ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് എന്ത് സാധിക്കും? ആത്യന്തികമായ ലക്ഷ്യം കൈവരിക്കാനായിട്ട്, അവിടെ എത്തിച്ചേരാനായിട്ട് അവർക്ക് സാധിക്കും. ജ്ഞാനം സ്വല്പം കുറഞ്ഞു പോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവാന്റെ കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. അപ്പൊ പൂർണ്ണ ജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഭക്തന്മാർ എന്റെ ഹൃദയത്തിൽ സദാ വാഴുന്നു, ഞാൻ എപ്പോഴും അവരുടെ ഹൃദയത്തിലും, അവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? ഭഗവാന്റെ ഭക്തന്മാരാണ്. ഭഗവാൻ എവിടെയാണ് വാഴുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ വാഴുന്നത്. ആ ഭക്തന്മാർ എവിടെയാണ് വാഴുന്നത്? ഭഗവാന്റെ ഹൃദയത്തിലാണ് പറയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഇഷ്ടം പൂർണ്ണജ്ഞാനം നേടാൻ ശ്രമിക്കുന്ന ആ ജ്ഞാനിയാണ് ഇഷ്ടമെന്നും ഭഗവാൻ അതിൽ പറഞ്ഞു തരാണ്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി അവർ എന്നെ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം എന്താ പറഞ്ഞത്? ജ്ഞാനവാനായിട്ടുള്ള ഒരു വ്യക്തി സർവജ്ഞനാണ്. കുറെ ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനം നേടിയ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്ക് കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി. അപ്പൊ എല്ലാത്തിനും കാരണം സർവവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്യും? ഭഗവാനെ ശരണം പ്രാപിക്കും. അപ്രകാരമുള്ള മഹാത്മാക്കളാണെങ്കിലോ വളരെ വിരളവുമാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, ഭഗവാനാണ് സർവവ്യാപിയാണെന്ന് മനസ്സിലാക്കി, സർവജ്ഞനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി ഭഗവാനെ ശരണം പ്രാപിക്കുന്ന മഹാത്മാക്കള് വളരെ വിരളമാണ്. ഭക്തിപൂർവം സേവനവും ആധ്യാത്മിക അനുഷ്ഠാനങ്ങളും തുടർന്നു പോരുന്ന ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷം ഭഗവാൻ കൃഷ്ണനാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യം എന്നുള്ള ദിവ്യജ്ഞാനം നേടുന്നു. ശ്രീകൃഷ്ണന്റെ കരുണ മാത്രമാണ് എല്ലാം എന്നും ഈ പ്രപഞ്ചം സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാനിൽ നിന്ന് വിഭിന്നമായൊന്നല്ലെന്നും ആ സന്ദർഭത്തിൽ ജീവന് ബോധ്യപ്പെടും. അപ്പൊ ഭക്തിപൂർവം ആധ്യാത്മിക അനുഷ്ഠാനങ്ങൾ തുടർന്നു പോകുന്ന ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷം എന്താണ് കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് എന്ത് മനസ്സിലാക്കുന്നത്? ഭഗവാൻ ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യം എന്ന് മനസ്സിലാക്കും. ഇപ്പൊ നമുക്ക് മനസ്സിലായില്ലേ ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യം ആരാണ്? ഭഗവാനാണെന്ന്. അപ്പൊ നമുക്ക് എത്രയോ ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്കത് മനസ്സിലായിട്ടുണ്ടാവുക എന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ ഭഗവാൻ എന്താ പറയണത്? ആ ജീവാത്മാവിന് എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷമാണ് ഭഗവാൻ കൃഷ്ണനാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യം എന്നുള്ള ദിവ്യജ്ഞാനം നേടുന്നത്. നമുക്ക് മനസ്സിലായിപ്പോ ഭഗവാനാണ് ആത്മസാക്ഷാത്കാരം നേടേണ്ടത്. എന്താണ്? ഭഗവാൻ കൃഷ്ണനാണ് എന്ത് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ നമ്മുടെ എത്ര ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇതൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അത്രയും ജന്മങ്ങൾ നമ്മളെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കരുന്നല്ലേ? ഭഗവാൻ പറയുന്നത് അതാണ്, കൃഷ്ണനാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യം എന്നുള്ള ദിവ്യജ്ഞാനം നേടാൻ കഴിയും. എങ്ങനെ? ആ ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷം എന്നാ പറയുന്നത്. അപ്പൊ അത്രയും ജന്മങ്ങൾ കഴിഞ്ഞപ്പോഴാണ് നമുക്കിപ്പോ ഈ ഭഗവത്ഗീത പഠിച്ച് നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൃഷ്ണന്റെ കരുണ മാത്രമാണ് എല്ലാം എന്നും ഇതിന്റെ പ്രപഞ്ചത്തിന് സർവ്വകാരണങ്ങൾക്കും കാരണഭൂതമായ ഭഗവാനിൽ നിന്ന് ഭിന്നമായതൊന്നല്ലെന്നും ആ സന്ദർഭത്തിൽ ആർക്ക് മനസ്സിലാകും? ആ ജീവാത്മാവിനെ ബോധ്യപ്പെടുത്താൻ സാധിക്കും. അപ്പൊ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്?
ഇതിനെ അവഗണിക്കാൻ പാടില്ല. നമ്മളിത് നമുക്ക് പറ്റാവുന്നതിന്റെ മാക്സിമം നമ്മളിത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം, ഭാഗവതം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം, നാമജപം നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. കാരണം നമ്മൾ ഈ ഒരു ജന്മത്തിൽ നമുക്ക് വെറുതെ കിട്ടിയതല്ലത്, എത്രയോ ജന്മങ്ങൾ നമ്മൾ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഈ ഒരു ജന്മം നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് നടക്കുന്നത്. അത് പെട്ടെന്നൊന്നും കിട്ടണല്ല എന്നുള്ളത് നമുക്കിപ്പോ ഇവിടെ മനസ്സിലായി അല്ലേ? നമ്മള് വിചാരിക്കുന്ന പോലെ പെട്ടെന്നൊന്നും കിട്ടിയതല്ല നമുക്കിത് മനസ്സിലാക്കാനായിട്ട്. കാമസ്തൈസേ ഹൃദജ്ഞാന പ്രപതന്ത്യന്യദേവതാഃ തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഭൗതികാഭിലാഷങ്ങളിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ, അതായത് നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ വേണ്ടിയിട്ട് നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെ ശരണം പ്രാപിക്കും. നമ്മൾ ആരാധിക്കില്ല, ദേവന്മാരെ ശരണം പ്രാപിക്കും. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ എന്ത് ചെയ്യും? സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നത്. നമ്മളുടേതായിട്ടുള്ള നിയമങ്ങളും നമ്മൾ എന്താണ് നിബന്ധനകളൊക്കെ വെച്ചിട്ട് ദേവന്മാരെ ആരാധിക്കുക. അപ്പൊ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾ നടക്കാൻ നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെയാണ്. ഭൗതികാഭിലാഷങ്ങൾ ഉണ്ടെങ്കിലും പരമപുരുഷനെ ശരണം പ്രാപിക്കുന്നവരെ ബാഹ്യ പ്രകൃതി, അതായത് മായ അത്രത്തോളം ആകർഷിക്കും. ഇപ്പൊ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ട്, എന്നാലും നമ്മൾ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ആരും നമ്മളെ ശല്യപ്പെടുത്തില്ല. ബാഹ്യ പ്രകൃതി അല്ലെങ്കിൽ ഭഗവാന്റെ ബഹിരംഗ ശക്തി. ആരാണത്? ആരാണ് ഭഗവാന്റെ ബഹിരംഗ ശക്തി? ദുർഗാദേവി നമ്മളെ ശല്യപ്പെടുത്തില്ല എന്ന് പറയണം. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും ഭഗവാനെ ശരണം പ്രാപിക്കുകയാണെങ്കിൽ നമ്മൾ എന്തുണ്ടാവില്ല? ബാഹ്യപ്രകൃതി നമ്മളെ ആകർഷിക്കുന്നില്ല. ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാർ ഭൗതിക വാഞ്ചകളുടെ ക്ഷണിക സാഫല്യത്തിന് വേണ്ടി ദേവന്മാരെ ആശ്രയിക്കുന്നു. ശുദ്ധ ഭക്തന്മാർക്കറിയാം കൃഷ്ണൻ ഏവരുടെയും പ്രഭുവാണ്, കൃഷ്ണനാണ് സർവേശ്വരൻ എന്ന്. അപ്പോ എന്താണ്? എല്ലാ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കും. ക്ഷണികമായിട്ടുള്ള ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് ദേവന്മാരെ ആരാധിക്കും. പക്ഷെ ശുദ്ധ ഭക്തന്മാർക്ക് എന്തറിയാം? ഭഗവാനാണ് സർവേശ്വരൻ എന്ന് ശുദ്ധ ഭക്തന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. ഇനി എന്താ പറയുന്നത്? ഭഗവാൻ പറയാണ്, യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചീതുമിച്ഛതി തസ്യാചലം ശ്രദ്ധാം തമേവാവിദധാമ്യഹം. ഞാൻ പരമാത്മാരൂപേണ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ഞാനാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഇരുന്നിട്ട് ഏത് ദേവതയാണ് ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത് ആ പ്രത്യേക മൂർത്തിയില് മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ് പറയാണ് അല്ലെ. അപ്പൊ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുകൊണ്ട് നമുക്ക് ഏത് ദേവതയെ ആരാധിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അതായത് നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ടാണല്ലോ നമുക്ക് ആ ദേവനെ ആരാധിക്കാൻ തോന്നുന്നത്. അപ്പൊ ഭഗവാൻ എന്തറിയാം? നമ്മളുള്ളിലിരിക്കുന്ന ഭഗവാൻ അറിയാം ഇവർക്ക് ഈ ആഗ്രഹമുണ്ട്, ഈ ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ട് അവർക്ക് ഇന്ന ദേവതയെ ആരാധിക്കാൻ ഇഷ്ടമുണ്ടെന്നുള്ളത്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? നമ്മുടെ മുഴുവൻ ശ്രദ്ധയും ആ മൂർത്തിയില് കേന്ദ്രീകരിക്കത്തക്ക വിധം നമ്മുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാനാണ്. അതായത് പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ഭഗവാൻ നമുക്ക് ആ വിശ്വാസം ഉണ്ടാക്കി തരാണ് ചെയ്യണത് അല്ലെ? അങ്ങനെയല്ലേ വരുന്നത്? അപ്പൊ അവിടെ നമ്മള് ഭൗതികമായിട്ടുള്ള ആഗ്രഹം നമ്മൾ എന്തെങ്കിലും വിചാരിക്കുകയാണ്. ഇപ്പൊ എന്താ നമ്മൾ ആഗ്രഹിക്കുക? നമ്മൾ വിചാരിക്കുകയാണ് നമുക്ക് വലിയൊരു വീട് ഉണ്ടാക്കണം. അപ്പൊ നമുക്ക് ഭൗതികമായ ഒരു ആഗ്രഹമാണത്. അതിന് കുറെ പൈസ വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആരാധിക്കും? നമ്മള് ഭഗവാനല്ല, നമ്മൾ ഭഗവാനെ മാറ്റിയിട്ടുള്ളത് ലക്ഷ്മി നാരായണൻ അല്ലെ?
അപ്പൊ നമ്മള് ലക്ഷ്മി ദേവി ആരാധിക്കാണ്. അപ്പൊ നമ്മളെ ഉള്ളില് നമുക്ക് വീട് വെക്കണം, കുറെ പൈസ വേണം, നമുക്ക് അതിന് ലക്ഷ്മി ദേവി ആരാധിക്കണം, നമ്മൾ അങ്ങനെ വിചാരിക്കണം. നമ്മളെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ അറിയാം, അപ്പൊ എന്നെ അല്ല ആരാധിക്കാൻ ഇവർക്ക് ഇഷ്ടം, ലക്ഷ്മിയാണ് ആരാധിക്കേണ്ടത്. കാരണം അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? ഇതാണ് അവര് ആഗ്രഹിക്കുന്നത് അതാണ്. അപ്പൊ നമ്മളെ സംശയമാണ്, ഭഗവാൻ ആരാധിച്ചത് കിട്ടോ? ലക്ഷ്മി അല്ല സമ്പത്തിന്റെ ദേവത, അപ്പൊ ലക്ഷ്മി ആരാധിച്ചാലല്ലേ കിട്ടുള്ളൂ. അപ്പൊ നമ്മളത് അങ്ങനെ ചിന്തിക്കുമ്പോ ഭഗവാൻ അറിയാൻ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മൾ ലക്ഷ്മി ആരാധിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് വേണ്ടത് എന്താണ്? ലക്ഷ്മിയാണ്, പൈസയാണ് വേണ്ടത് അല്ലെ, സമ്പത്ത് ഐശ്വര്യാണ് വേണ്ടത്, സമ്പത്താണ് വേണ്ടത്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? നമ്മൾ ആഗ്രഹിക്കുന്നതനുസരിച്ച് നമ്മുടെ വിശ്വാസം അതിൽ ഉറപ്പിക്കും. മനസ്സിലാവുണ്ടോ? നമ്മൾ എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് അപ്പൊ അതിനനുസരിച്ചുള്ള വിശ്വാസം നമ്മളിൽ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. സർവശക്തനായ ഭഗവാൻ എന്തിനാണ് ജീവാത്മാക്കൾക്ക് ഭൗതിക സുഖത്തിന് വേണ്ടി വിഭവങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്? ഭഗവാൻ അത്തരം സൗകര്യങ്ങൾ നൽകുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് അർത്ഥമില്ലെന്ന് തന്നെയാണ് ആ ചോദ്യത്തിന് യുക്തമായ മറുപടി. പക്ഷേ ഭഗവാൻ ആത്യന്തിക നിർദ്ദേശം ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഭഗവാന്റെ ആത്യന്തിക നിർദ്ദേശം ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരു ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാൻ കഴിവില്ല. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും അനങ്ങുകയില്ലെന്ന് പറയപ്പെടുന്നു. സർവഭൂതങ്ങളുടെയും ഹൃദയത്തിൽ വാഴുന്നവനുമായ കൃഷ്ണനാണ് മനുഷ്യരിൽ ഓരോ ദേവന്മാരോടുള്ള സവിശേഷ ഭക്തി ഉണ്ടാക്കുന്നത്. ജീവാത്മാവും ദേവതയും ഭഗവാന്റെ ഇംഗിതത്തിന് വഴങ്ങുന്നതേയുള്ളൂ, അവർ സ്വതന്ത്രരല്ല. അപ്പോ ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? ഓരോ ദേവനും തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ അവർക്ക് പ്രവർത്തിക്കാനായിട്ടോ ഒരു പുൽക്കടിക്ക് പോലും അനങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യാണ്? എല്ലാവരുടെ ഹൃദയത്തിലും വാഴുന്ന ഭഗവാൻ ഓരോ ദേവന്മാരോടുള്ള ഭക്തി ആരിലാണോ ആഗ്രഹം വരുന്നത് അവരിലുള്ള വിശ്വാസം ഉണ്ടാക്കി കൊടുക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്നോട് ഭഗവാൻ പറയാണ്. അപ്പൊ നമ്മള് ഏത് ദേവനെയാണോ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത് അതിൽ വിശ്വാസം വരുത്തുന്നതും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. ഇനി ആ വിശ്വാസം ഉറപ്പിച്ചാൽ എന്താ ചെയ്യുന്നത്? സാത്തയാ ശ്രദ്ധയാ യുക്ത സസ്യാരാധാനമീഹത്തെ ലഭത്തെ ച തഥാ കാമാൻ മയൈവ വിഹിതാൻ വിഹിതാൻ ഹിതാൻ. ഇവിടെ എന്താ പറഞ്ഞത്? അങ്ങനെ വിശ്വാസം ഉറച്ച് ിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ആ അഭിഷ്ടം നിറവേറ്റുന്നതും എങ്ങനെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ അങ്ങനെ വിശ്വാസം ഉറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് അവർ ഇച്ഛിക്കുന്നത് കൈവരും. അങ്ങനെ നമ്മൾ വിശ്വാസം ഉറപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മള് ആ ദേവനെ നമ്മൾ ആരാധിക്കും. നമ്മളിപ്പോ നമ്മൾ ദേവീനെ ആരാധിക്കും, നമുക്ക് കുറെ സാമ്പത്തികമായിട്ട് നമുക്ക് കുറെ ഗുണങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ആരാധിക്കും. അപ്പൊ നമ്മൾ ദേവിയെ ആരാധിക്കുമ്പോ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മളെ കാര്യം വിചാരിച്ച കാര്യം നമുക്ക് നടത്തി തരും. വാസ്തവത്തിൽ ആ അഭിഷ്ടം നടത്തി തരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് നടത്തി തരുന്നത്. കാരണം ഇപ്പൊ നമ്മള് ചെന്ന് പറയാണ്, പേര് പറയണ ഭഗവാന്റെ അടുത്ത് ദേവിയുടെ അടുത്ത് പറയാണ്, എനിക്ക് കുറെ പൈസ വേണം, എനിക്ക് കുറെ ബുദ്ധിമുട്ടുണ്ടല്ലേ, അപ്പൊ അതിന് വേണ്ട വഴികളൊക്കെ ഉണ്ടാക്കി തരണം എന്ന് പറയുമ്പോ കുറെ നമ്മൾ ദേവിയോട് പ്രാർത്ഥിക്കുമ്പോ ദേവി നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യാൻ. അപ്പൊ ദേവി എന്ത് ചെയ്യും? ആദ്യം അത് ഭഗവാനോട് ചെന്ന് പറയും, ഇന്ന ആള് ചോദിക്കുന്നുണ്ട് എന്ത് ചെയ്യണമെന്ന്. അപ്പൊ ഭഗവാൻ പറയും കൊടുത്തോളാൻ. അപ്പൊ വീണ്ടും ദേവി വന്നിട്ട് നമുക്കത് തരും. അപ്പൊ വാസ്തവത്തിൽ അത് ആര് തന്നെയാണ് നടത്തി തരുന്നത്? ഭഗവാൻ തന്നെയാണ് നടത്തി തരുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ അടുത്ത് ചെന്ന് പെർമിഷൻ ആര് ചോദിക്കേണ്ടി വരും? അവര് ചോദിക്കേണ്ടി വരും. കാരണം അവരുടെ നിയന്താവ് ആരാണ്? ഭഗവാനാണ്. എല്ലാ ദേവന്മാരുടെ അധിപൻ ഭഗവാനല്ലേ. അപ്പൊ ദേവന്മാരുടെ അധിപനായിട്ടുള്ള ഭഗവാനോട് ചെന്ന് അവര് ചോദിക്കുമ്പോ അവരത് ഭഗവാൻ നടത്താൻ പറഞ്ഞാൽ അവര് നമുക്ക് നടത്തി തരും. അപ്പൊ എല്ലാ അഭീഷ്ടങ്ങളും നമ്മളെ നടത്തി തരുന്നത് ആര് തന്നെയാണ്? അപ്പൊ ഭഗവാൻ തന്നെയാണ് നടത്തി തരുന്നത് നമുക്ക് പറയാം. അന്തവത്തു ഫലം തേഷാം തത്വവത്യൽപമേധസാം ദേവാൻ ദേവയചോ യാന്തി മത്ഭക്താ യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ഇനി എന്താ ഭഗവാൻ പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത് മൂഢന്മാരാണ്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, ഇത്രയും പറഞ്ഞിട്ട് ഇനി എന്താ ഭഗവാൻ പറയണത്? ഭഗവാൻ പറഞ്ഞു, ഞാനാണ് അവർക്ക് അത് എന്താ പറയാ, ഭഗവാൻ അവരെ ആരാധിക്കാനുള്ള എന്ത് കൊടുക്കുന്നത്? ബുദ്ധി കൊടുക്കുന്നതും അവരെ വിശ്വാസം അർപ്പിച്ച് അതിൽ ഉറപ്പിക്കുന്നതും ഞാനാണ്. അവരെ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നതൊക്കെ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു. എന്നിട്ട് അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു.
അപ്പൊ ഭഗവാൻ പറയുന്നത് ഇതാണ്, ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. അവർക്ക് കിട്ടുന്ന ഫലവും എങ്ങനെയായിരിക്കും? തുച്ഛമായിരിക്കും. കാരണം ദേവന്മാർക്ക് എന്തുണ്ടാവില്ല? ദേവന്മാരുടെ ക്ഷണികവും തുച്ഛവുമായിരിക്കും അവരിൽ നിന്ന് കിട്ടുന്ന ഫലം. ദേവന്മാരെ പൂജിക്കുന്നവർക്ക് ദേവന്മാരുടെ ലോകങ്ങളിലേക്ക് പോകാം. ഭഗവാന്റെ ഭക്തന്മാർ എവിടേക്ക് പോകും? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. സൂര്യോപാസന ചെയ്യുന്നവര് സൗരമണ്ഡലത്തിൽ പോകും. ചന്ദ്രന്റെ ഉപാസകര് ചന്ദ്രമണ്ഡലത്തിൽ പോകും. ഇന്ദ്രനോ മറ്റേതെങ്കിലും ദേവന്മാരെ ആരാധിക്കുന്നവര് അവരുടെ ഗ്രഹങ്ങളിൽ പോകും. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാന്റെ ധാമത്തിലേക്ക് ചേരും. അവിടെ അതാണ് പറയുന്നത്, ഭഗവാന്റെ ഭക്തന് സിദ്ധിക്കുന്ന ഒരു നേട്ടവും ഒരു സാധാരണ ദേവ ആരാധകന്റെ നേട്ടവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഏത് ദേവനെയാണ് ആരാധിക്കുന്നത് നമ്മൾ ആ ദേവന്മാരുടെ അടുത്തേക്കാണ് പോകുന്നത്, അവരുടെ ലോകത്തിലേക്ക് പോകും. ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തിലേക്ക് ചേരുന്ന് ഇവിടെ പറഞ്ഞു തരണം. അപ്പൊ ആരെ ആരാധിക്കോ അവിടേക്കാണ് നമ്മള് പോകുന്നത്. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമ ബുദ്ധയഃ പരം ഭാവമജാനന്തോ മാമാവയ്യമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. ഇനി ഭഗവാൻ പറയാണ്, ഭഗവാനെ കുറിച്ച്, ഭഗവാൻ ഒരിക്കല് അവ്യക്തിഗതനായിരുന്നു പിന്നീടാണ് വ്യക്തിയായതെന്നാണ് ആര് പറയുന്നത്? മന്ദബുദ്ധികൾ കരുതുന്നത്. അക്ഷയനായിട്ടും അത്യുന്നതവുമായിട്ടുള്ള ഭഗവാന്റെ ഉത്കൃഷ്ടമായിട്ടുള്ള സ്വഭാവത്തെ കുറിച്ച് അല്പജ്ഞാനികൾക്കൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. അതായത് ബുദ്ധിശൂന്യന്മാർക്കൊന്നും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അവരെന്താ ചിന്തിക്കുന്നത്? അവര് ഭഗവാൻ ആദ്യം അവ്യക്തിഗതവാദിയായിരുന്നു, അതായത് അവ്യക്തിഗതനായിരുന്നു, ഭഗവാൻ ഒരു രൂപമില്ല എന്ന് ചിന്തിച്ചിരുന്നു. പിന്നീടാണ് ഭഗവാൻ വ്യക്തിയായത് എന്ന് ആര് ചിന്തിക്കാണ്? മന്ദബുദ്ധികൾ കരുതുന്നു എന്ന് പറയാണ്. ഭഗവാന്റെ ആ സ്വഭാവത്തെ കുറിച്ച്, ഉത്കൃഷ്ട സ്വഭാവത്തെ കുറിച്ച് അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. ഭഗവാൻ കൃഷ്ണൻ തന്റെ യഥാർത്ഥ രൂപത്തിലാണ് ഇവിടെ അർജുനനെ ഉപദേശിക്കുന്നത്. ഭഗവാന്റെ യഥാർത്ഥ രൂപം ഏതാണ്? ഭഗവാന്റെ നാരായണ രൂപം, ചതുർഭുജം, കൃഷ്ണ രൂപമാണ്. ശ്രീകൃഷ്ണ രൂപം, കൃഷ്ണ രൂപം. ശ്രീകൃഷ്ണ രൂപമാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം. കേട്ടോ, ഭഗവാന്റെ യഥാർത്ഥ രൂപം ശ്രീകൃഷ്ണ രൂപം. ഭഗവാൻ അവതാരത്തില് ഭഗവാൻ സ്വയം ശ്രീകൃഷ്ണനായി അവതരിച്ചു എന്നാ പറയുന്നത്. ഭഗവാൻ സ്വയം ശ്രീകൃഷ്ണനായിട്ട് വന്നു എന്ന് പറഞ്ഞ എന്താണ് അർത്ഥം? ഞാൻ സ്വയം വന്നു, ശ്രീകൃഷ്ണനായിട്ട് വന്നു അല്ലെ, ഞാൻ സ്വയം വന്നു എന്നാ പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ എന്താണ്? ശ്രീകൃഷ്ണ രൂപമാണ് എന്ത്? ഭഗവാന്റെ യഥാർത്ഥ രൂപം. മൂഢരായ അവ്യക്തിഗത ബ്രഹ്മവാദികൾ ഭഗവാൻ വ്യക്തിഗതനല്ലെന്ന് സിദ്ധാന്തിക്കുന്നു. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്ന് അനുഗ്രഹത്തിന്റെ ഒരു പൊടിയെങ്കിലും ലഭിച്ചവന് അങ്ങയുടെ വ്യക്തിപ്രഭാവം മനസ്സിലാക്കും. പരമസത്യമായ ഭഗവാൻ കൃഷ്ണൻ സകാരനാണ്, വ്യക്തിയുമാണ് എന്നിവിടെ വ്യക്തമാക്കുന്നു. ഭഗവാൻ അപ്പൊ എന്താണ്? ഭഗവാൻ ഒരു വ്യക്തിയാണ്, ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് ഇവിടെ പറയാണ്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമാജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്കോ മൂഢന്മാർക്കോ ഭഗവാന് എന്ത് സാധിക്കില്ല? ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവര് അല്ലെങ്കിൽ മൂഢന്മാര് അവർക്കൊരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവരുടെ മുന്നിൽ എന്തുണ്ടാവും? ഒരു കർട്ടൻ ഉണ്ടാവും. ആരാണ് മറച്ചു പിടിക്കുന്നത് ഭഗവാന്റെ അവിടുന്ന്? യോഗമായ. യോഗമായ ആരാണ്? യോഗമായ രാധാറാണി, അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി ഭഗവാനെ മൂഢന്മാരിൽ നിന്നും ബുദ്ധിയില്ലാത്തവരിൽ നിന്നും മറച്ചു പിടിക്കും. അതുകൊണ്ട് ഭഗവാൻ അജനാണെന്നോ അവ്യയനാണെന്നോ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആർക്ക് സാധിക്കില്ല? ഈ ബുദ്ധിയില്ലാത്തവർക്കൊന്നും സാധിക്കില്ല. നമ്മളെ പിടിച്ചു വെക്കുന്നത് ആരാണ്? നമ്മളെ പിടിച്ചു വെക്കുന്ന ദുർഗാദേവി. കാരണം ബുദ്ധിയില്ലാത്ത അന്തരംഗ ശക്തി ആരെയാണ് പിടിച്ചു വെക്കുന്നത്? അന്തരംഗ ശക്തി ഈ മൂഢന്മാരിൽ നിന്നും തടയാണ്. അതായത് അന്തരംഗ ശക്തി സപ്പോർട്ട് കൊടുക്കുന്നത് ആർക്കാണ്?
മഹാത്മാക്കൾക്കാണ് സപ്പോർട്ട് കൊടുക്കുന്നത്. അതായത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്? അന്തരംഗ ശക്തിയാണ്. നമ്മളെ ഈ ഭൗതിക ബന്ധത്തിലുള്ളവർ അല്ലെങ്കിൽ നമ്മൾ ശാരീരിക ബോധത്തിലുള്ളവരെ ആരാണ് സംരക്ഷിക്കുന്നത്? ഭഗവാന്റെ ബഹിരംഗ ശക്തി. കൃഷ്ണൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കുറച്ചു പേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഭക്തി ഇല്ലാത്തവർക്കും സാധാരണ ജനങ്ങൾക്കും ഇത് വെളിയായിട്ടില്ല. പരമാനന്ദത്തിന്റെ ഉറവിടം എന്ന നിലയിൽ അദ്ദേഹത്തെ ദർശിക്കാൻ കഴിഞ്ഞത് ഭക്തന്മാർക്ക് മാത്രമായിരുന്നു. മൂഢന്മാരായ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്ന് അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചു വെക്കുന്നു. ബ്രഹ്മജ്യോതിസാകുന്ന അന്തരശക്തിയിൽ മറയ്ക്കപ്പെട്ടിരുന്നത് കൊണ്ട് അല്പബുദ്ധികളായ അദ്വൈതവാദികൾക്ക് കാണാൻ കഴിയില്ല. അപ്പൊ ഭഗവാന് ആർക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭക്തി ഇല്ലാത്തവർക്കോ സാധാരണ ജനങ്ങൾക്കോ ഒന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോഴും അത് ഭഗവാനാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെ കുറച്ചു പേർക്ക് മാത്രമേ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരുന്നുള്ളൂ. അല്ലാത്തവർക്കൊന്നും ഭഗവാനാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ എപ്പോഴും എന്താണ്? ഭഗവാനെ മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ അന്തരംഗ ശക്തി മറ്റുള്ളവരിൽ നിന്ന്, ഭക്തി ഇല്ലാത്തവരിൽ നിന്ന് അല്ലെങ്കിൽ സാധാരണ ജനങ്ങളിൽ നിന്നും ഭഗവാനെ മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം ത്വം വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, എനിക്ക് പണ്ടുണ്ടായതല്ലാതെ അറിയാം, ഇന്ന് സംഭവിക്കുന്നതും ഇനി വരാൻ പോകുന്നതും എല്ലാം എനിക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്നലത്തെയും ഇന്നത്തെയും നാളത്തെ കാര്യം ആർക്കറിയാം? ഭഗവാൻ അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. കാരണം എന്തുകൊണ്ടാണ് എല്ലാവരും ഭഗവാന് സുപരിചിതരാകുന്നത്? എല്ലാവരിലും ഭഗവാൻ ഉണ്ട് അല്ലെ? എല്ലാവരിലും പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഭഗവാന് സുപരിചിതരാണ്. പക്ഷെ എന്താണ്? ഭഗവാനെ ആർക്കും അറിയാൻ സാധിക്കുന്നില്ല. ഭഗവാൻ എല്ലാവരും അറിയാം, പക്ഷെ ഭഗവാനെ ആർക്കും അറിയാനായിട്ട് സാധിക്കുന്നില്ല. അനേക കോടി വർഷങ്ങൾക്ക് മുമ്പ് വിവസ്വാൻ എന്ന സൂര്യദേവൻ ഉപദേശം നൽകിയത് കൃഷ്ണൻ ഓർക്കുന്നുണ്ടെന്ന് 4-ാം അധ്യായത്തിൽ നിന്നറിയാം. നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാൻ പറഞ്ഞു അർജുനന്റെ അടുത്ത്, അന്ന് നീയും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു, പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർക്കാൻ സാധിക്കുന്നുണ്ട് അല്ലെ. അതുകൊണ്ട് ഇവിടെ പറയാണ്, പരമാത്മാ രൂപേണ സർവഭൂതങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാന് എല്ലാ ജീവാത്മാക്കളെയും അറിയാനായിട്ട് സാധിക്കും. പരമാത്മാ രൂപത്തില് എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാൻ എന്തറിയാൻ സാധിക്കും? എല്ലാ ജീവാത്മാക്കളെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. കോടാനുകോടി മനുഷ്യരിൽ കുറച്ചു പേരെ ജീവിതത്തിൽ പരിപൂർണതയ്ക്ക് വേണ്ടി എത്തിക്കാറുള്ളൂ. അങ്ങനെ പരിപൂർണത നേടിയ 1000 പേരിൽ ഒരുവന് മാത്രമേ ഭഗവാന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. കൃഷ്ണാവബോധം ഇല്ലെന്നിരിക്കിൽ കൃഷ്ണനെ പരമപുരുഷനായി അറിയാൻ കഴിയാതെ വരും. അപ്പൊ കുറെ പേര്, 1000 പേരുള്ള കോടാനുകോടി മനുഷ്യരിലെ പരിപൂർണതയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവര് വളരെ കുറവാണ്. ആ വളരെ കുറവ് വരുന്നവരിൽ അതിലും കുറവായിരിക്കും എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. ഇച്ഛദ്വേഷസമുത്ഥേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്ക് രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങളും എങ്ങനെയാണ്? രാഗദ്വേഷങ്ങളായിട്ടുള്ള ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നവരാണ് എല്ലാ ജീവജാലങ്ങളും. എല്ലാവരും എങ്ങനെയാണ്? എല്ലാ ജന്മം മുതൽക്ക് തന്നെ നമ്മളെ ഇഷ്ടാനിഷ്ടങ്ങൾ അല്ലെ, ഇഷ്ടാനിഷ്ടങ്ങൾ പറഞ്ഞിട്ടുള്ള ദ്വന്ദ്ങ്ങൾ കൊണ്ട് വ്യാമോഹിതരാകുന്നവരാണ് എന്ത്? എല്ലാ ജീവാത്മാക്കളും. പരിശുദ്ധ ജ്ഞാനമായ ഭഗവാന്റെ ദാസ്യമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. അപ്പൊ ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന് ദാസ്യമാണ്, ഭഗവാന്റെ ദാസ്യത്വമാണ്. രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലുവാവുകയും ചെയ്യും. ദ്വന്ദ്ങ്ങൾക്ക് വശപ്പെടുന്നവർ വെറും വിഡ്ഢികളാണ്, അവർക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. അപ്പൊ ദ്വന്ദ്ങ്ങൾക്ക് വശപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അവർക്കൊരിക്കലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. യേഷാം ത്വന്ദഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്ദമോഹ നിർമുക്ത
ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യകർമ്മം ചെയ്തിട്ടുള്ളവർക്ക് എന്ത് സാധിക്കും? അവരുടെ പാപകർമ്മങ്ങള് നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകാനായിട്ട് സാധിക്കും. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അങ്ങനെ ദൃഢനിശ്ചയത്തോടെ അവർ ഭഗവാന്റെ സേവനത്തിൽ മുഴുകും. എങ്ങനെയുള്ളവരാണ്? കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യകർമ്മം ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ എല്ലാ പാപഫലങ്ങളും നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് മുക്തരാകാനായിട്ട് സാധിക്കും. അങ്ങനെ അവര് ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനും അവർക്ക് സാധിക്കും. എങ്ങനെയുള്ളവർക്കാണ് സാധിക്കുന്നത്? കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യകർമ്മം ചെയ്തു കഴിഞ്ഞാല്. പാപികളും നിരീശ്വരവാദികളും മൂഢരും വഞ്ചകരുമായവർക്ക് രാഗദ്വേഷങ്ങൾ അതിക്രമിച്ചു പോകാൻ പ്രയാസമാണ്. അപ്പൊ പാപികളായവർക്കോ നിരീശ്വരവാദികൾക്കൊക്കെ മൂഢരായവർക്ക് വഞ്ചകർക്കൊന്നും രാഗദ്വേഷങ്ങൾ അതിക്രമിക്കാനായിട്ട് സാധിക്കില്ല. യഥാർത്ഥത്തിൽ മുക്തനാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരെ സേവിക്കേണ്ടതാണെന്ന് ശ്രീമദ് ഭാഗവതം നിർദ്ദേശിക്കുന്നു. കാരണം ഭഗവാൻ എവിടെയാണ് നിൽക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതാണ് ഭഗവാൻ ഇഷ്ടം. അപ്പോ യഥാർത്ഥത്തിൽ മുക്തി വേണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ ഭക്തന്മാരെയാണ് നമ്മൾ സേവിക്കേണ്ടത്. മൂലസ്വരൂപമായ ഭഗവത് ദാസ്യാവസ്ഥയെ മറക്കുന്നതാണ് ഏറ്റവും വലിയ ഈശ്വര നിയമ ലംഘനം എന്ന് അവ്യക്തിവാദികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാന്റെ ദാസ്യാവസ്ഥ നമുക്കറിയാം. നമ്മുടെ മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാന്റെ ദാസ്യാവസ്ഥ, പരമമായ ധർമ്മം എന്ന് പറയുന്നത് മനുഷ്യരുടെ പരമമായ ധർമ്മം ഭഗവത് സേവനമാണ്. ആ പരമമായ ധർമ്മം മറന്നു പോകുന്നതാണ് നമ്മൾ ഏറ്റവും വലിയ ഈശ്വര നിയമ ലംഘനം എന്നുള്ളത് ആർക്ക് മനസ്സിലാകുന്നില്ല? അവ്യക്തിഗതവാദികൾക്ക് അറിയുന്നില്ല. ജരാ മരണ മോക്ഷായ മാമാശ്രിത്യായ തന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണ അധ്യാത്മം കർമ്മ ശാഖിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാര് ഭക്തിഭരിതമായ സേവനത്തിൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെയാണ്. അപ്പൊ വാർദ്ധക്യത്തിൽ നിന്ന് മൃത്യുവിൽ നിന്നൊക്കെ മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ എന്താണ് ചെയ്യുന്നത്? ഭക്തിഭരിതമായ സേവനത്തില് ഭഗവാനെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തിഭരിതമായ സേവനം കൊണ്ട് ഭഗവാനെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ എന്താണ്? ബ്രഹ്മം തന്നെയാണെന്ന് പറയണം. അപ്പൊ മോചനം നേടാൻ വേണ്ടിയിട്ട് ബുദ്ധിമാന്മാര് ഭക്തിഭരിതമായ സേവനത്താൽ ഭഗവാൻ ആശ്രയിക്കാണ്. ഈ പൂർണ്ണജ്ഞാനം നേടിയിട്ടുള്ളവരെങ്ങനെയാണ്? വാസ്തവത്തില് ബ്രഹ്മം തന്നെയാണ്. ശുദ്ധഭക്തന്മാർ അഭൗതികമായ ബ്രഹ്മഭൂതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവരായതുകൊണ്ട് അഭൗതികമായ പ്രവർത്തനങ്ങളെ പറ്റി അവർക്ക് നന്നായി അറിയാം. വാസ്തവത്തിൽ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നവരെ ബ്രഹ്മൻ എന്ന് വിളിക്കപ്പെടാൻ അർഹരായുള്ളത്. അപ്പൊ ശുദ്ധഭക്തന്മാരും എപ്പോഴും എന്തിലാ സ്ഥിതി ചെയ്യുന്നത്? അഭൗതിക അവസ്ഥയിൽ, അതായത് ഭൗതികത്തിൽ നിന്ന് അവര് മാറ്റം വന്നവരാണ് അവര്. അങ്ങനെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്ത് പറയാം? ബ്രഹ്മഭൂതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവരാണെന്ന് പറയാം. അതായത് ഭൗതികതയിൽ നിന്ന് മോചനം നേടിയവരാണ് അവർ. അതുകൊണ്ട് അവരെ നമുക്ക് ബ്രഹ്മഭൂതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവരാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തറിയാം? അഭൗതികമായ പ്രവർത്തനങ്ങൾ, ഭൗതികത്തിന് അപ്പുറത്തുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് അവർക്ക് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തില് പ്രവർത്തിക്കുന്നവരെ എന്തെന്നാ പറയണത്? ബ്രഹ്മൻ എന്ന് വിളിക്കപ്പെടാനായിട്ട് അർഹതയുള്ളവരാണ്. സാധിഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു സകാലേ പ്രയാണകാലേ പിച്ചമാം സേവിദുർയുക്ത ചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ഭഗവാനെ അറിയാം, എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്താം. എങ്ങനെയാണ്
ആരാണ്? ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ അറിയണം, എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തണം. എങ്ങനെയാണ് ഭഗവാൻ അറിയേണ്ടത്? പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവന് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവർ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവർ ഒരിക്കലും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിൽ നിന്നൊരിക്കലും എന്ത് ചെയ്യുന്നില്ല? വ്യതിചലിക്കുന്നില്ല. കൃഷ്ണാവബോധവാനായ ഒരാൾക്ക് മരണസമയത്ത് കൃഷ്ണനെ വിസ്മരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അയാൾ സ്വാഭാവികമായി ഭഗവാന്റെ ധാമമായ ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരുന്നത്. അപ്പൊ കൃഷ്ണാവബോധവനായിട്ടുള്ള ഒരു വ്യക്തിക്ക് മരണസമയത്ത് ഭഗവാനെ വിസ്മരിക്കാൻ ഒരിക്കലും കഴിയില്ല. ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാവബോധവാനാകാം എന്നതാണ് ഈ 7-ാം അധ്യായത്തിന്റെ വിഷയം. അപ്പൊ 7-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന വിഷയം എന്താണ്? എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് തികഞ്ഞ കൃഷ്ണാവബോധവാനാകാം എന്നുള്ളതാണ് ഈ അധ്യായത്തിന്റെ വിഷയം. കൃഷ്ണാവബോധം വളർന്നു വരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാകും താൻ കൃഷ്ണനെ മറന്നുപോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ടു ബന്ധനായത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ട് ബന്ധനായതെന്നുള്ളത് ജീവാത്മാവിന് മനസ്സിലാകും. എപ്പോ? കൃഷ്ണാവബോധം വളർന്നു വരുമ്പോ താൻ ഭഗവാനെ മറന്നു പോയത് കൊണ്ടാണ് ഈ ബന്ധനത്തിന് കാരണമായതെന്നുള്ളത് ആർക്ക് മനസ്സിലാകും? ജീവാത്മാവിന് മനസ്സിലാകും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, हृदय गौर प्रमानंते हरि हरि बोल. हरे कृष्णा. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഇല്ല നോക്കാനായിട്ട്? ഉണ്ടല്ലേ? സുഹൃത്തികള് തൊട്ടല്ലേ? എങ്ങനെയുള്ളവർക്ക് പ്രത്യേകത ആരല്ല? 12 തൊട്ട് ഭഗവാന് ശരണം പ്രാപിക്കുന്നവർ ആരെല്ലാം? ആരൊക്കെയാണ്? അന്വേഷിക്കുന്ന ജ്ഞാനികൾ. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. സുഹൃത്തികളുടെ പ്രത്യേകത എന്താണ്? സുഹൃത്തികളുടെ പ്രത്യേകത എന്താണ്? സുഹൃത്തികളുടെ അവരെങ്ങനെയുള്ളവരല്ല? ശുദ്ധ ഭക്തന്മാരല്ല. പക്ഷെ അവർക്ക് എന്തിനുള്ള ചാൻസ് ഉണ്ട്? ശുദ്ധ ഭഗവാന്റെ പറഞ്ഞോ. സാധ്യതയുണ്ട്. ശുദ്ധ ഭക്തന്മാരല്ല അവര്. പക്ഷെ ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗത്തിലൂടെ അവർക്ക് എന്തിനു സാധിക്കും? അവർക്ക് ആ ഭക്തന്മാരാവാനായിട്ട് അവർക്ക് സാധിക്കും അല്ലെ? ശുദ്ധ ഭക്തന്മാരാവാനായിട്ടുള്ളവർക്ക് ചാൻസ് ഉണ്ട്, സാധിക്കും അത്. സുഹൃത്തുക്കളിൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? ജ്ഞാനികളാണ് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കും. ജ്ഞാനികളാണ് പ്രിയപ്പെട്ടവര്. പിന്നെന്താണ് വന്നിട്ട്? എങ്ങനെയുള്ളവർ? ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരാരാണ്? ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടുകൂടി. 20-ാമത്തെ ശ്ലോകം. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ഭൗതിക അഭിലാഷങ്ങളെ ആഗ്രഹങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കണം. ശരണം പ്രാപിക്കുന്നല്ല ചോദിച്ചത്. ശരണം പ്രാപിക്കുന്നത് ആരാണ്? ഭൗതിക അഭിലാഷങ്ങളെ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത് അല്ലെ? ശരണം പ്രാപിക്കുന്നല്ല ചോദിച്ചത്. അടുത്തത്, എങ്ങനെയുള്ളവർക്കാണ് ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകാത്തത്? ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകില്ല. ഈ 7-ാമത്തെ അധ്യായത്തിന്റെ ശരി മാഡം, ശരി മാതാജി, മനസ്സിലായില്ലേ? ഭഗവാൻ ആർക്കാണ് പ്രത്യക്ഷ? ഈ ശരണം പ്രാപിക്കുന്നത് ഭൗതിക അഭിലാഷങ്ങളെ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ആരാധിക്കുന്നു, ശരണം പ്രാപിക്കുന്നു. ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. ഇനി അടുത്തത് 7-ാമത്തെ അധ്യായത്തിന്റെ വിഷയം
എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് കൃഷ്ണബോധം തികച്ചും എങ്ങനെ കൃഷ്ണാബോധത്തിൽ അല്ലെ? ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാവബോധവാനാകാമെന്നതാണ് ഈ അധ്യായത്തിലെ വിഷയം. ഈ വിഷയം വരുന്നത്. പിന്നെ വന്നിട്ട് കൃഷ്ണാവബോധം വളർന്നു വരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാകുന്നത് എന്താണ്? വളർന്നു വരുമ്പോൾ മനസ്സിനെ ഭഗവാനെ സ്മരിക്കാൻ പറ്റും. എല്ലാത്തിന്റെയും നിയന്താവ് ഭഗവാനാണ് മനസ്സിലാവും. താൻ കൃഷ്ണനെ മറന്നു പോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ട് ബദ്ധനായതെന്ന് ആർക്ക് മനസ്സിലാകും? ഈ വ്യക്തിക്ക് വളർന്നു വരുമ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലാകും അല്ലെ? കൃഷ്ണനെ മറന്നു പോയത് കൊണ്ടാണ് എന്ത് സംഭവിച്ചത്? ഈ ഭൗതിക ലോകത്ത് വരണമെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ.